Hey guys, what's up? Hello, macam Markum Perfect Gaming macam ni. Macam tu dekik dekaji kita loss ki podcast ki bang bros ki MZR DRP video lagi swag dalam surat kalle. Yeah guys. Okay guys, apa nama kita inna bandar ini? Nama kita MZR DRP le macam tu dekik dekaji episode main tane guys. Okay guys, sekarang news nama kita labus nama kita dekik dekaji video ni kalian gift aja tu anda tu dah rendah ini guys video. Yeah, actually kalau le. Okay guys, apa, nama kita perayaan kalian macam tu, jangan, jangan actually video baru macam yang kalah le, erkim. Then, ini video kalian dalam video sekarang mikir, jangan kalah le, cari kita kalah dah lagi, le backup video sekarang ni ada ke ayat erkim baru so. Dengan kalian ke exam aku ini tu, orang korang berikut so apa, aduh gundum maximum exam kali ni mana orang serdik yang ada beranda. Okay guys, apa exam so orang ke maximum pernah pelikya perayaan lagi caya. Okay, okay guys, apa. Nari dikit exam udah itu guys, okay. Okay guys, apa nama kita nanti video lagi pernah kau bayi ini lalu kita ada channel subscribe ya, terus channel itu nih kalian subscribe aja, like aja, and share mood aja surut kalian, okay. Okay guys, apa nama kita inat perayaan kali lalu nanti cuma, nama kita MZRP lagi mandiri kan, okay. Apa currently nama kita video ini step share sungai kali lalu nama kita ready aja kan, ini mood lagi kiri kiri nih, di, ada antar lihat pernah orang, di, GB lalu. Ibe. Hi. Hello. Hello. Entah na. Benda parana kan ada kan ada ni an. Alah ni dia beranda kuri pun beri contoh anda tu. Jan Maya be ani. Jan parana ke friend lagi ni. Arko troll orang kau ni boleh dah lada ini beri. Alah. Mental Maya. Maya ro. Alah. Itu utoh re. Utorelo, oh, tara, niapa pulih ni kan? Datang ni kalangan orang Korea, ini pun kan datang. Mama ni mana? Yo, mama ni mana? Hey, alah, mama ni mana? Alah, di, mana pernah tito, mana? Ah, dah, niapa pernah jadi itu kan? Karena apa? Terak kalah, karena apa kan datu? Ya, orang tu nak adu tu, alah, gamer pun macam kairim pernah berada. Kita kan ni usah bermotong kan dah. Time series, entah. Randa orang leh, berapa pengira security kamu baca ikut orang, tapi semua orang tu security kamu. Nah, pengira tu dia. Nenek aku ni kari ramo, ni ente pengira yang anda pandai diamond ada cuma tiler na. Ah, ada ke? Awak sampai si? Kira kalah. Mana tu je? Ah, Asalan kalau semua itu untuk anda tiupan complete city motto apa yang kamera cekio. Ada berita yang kan di lalu kamera itu kan apa itu? Nih kan di lalu. Parakan parnala nama tu lo. Parakan ni apa? Yang ini kan apa itu orang ini asam. Ayo, anda itu sahaja pun, anda ada cek ke? Ah, kamera ada cuci lagi kita. Allah, ini dek endra orang. Allah, itu mana poti cek? Nah, ceria na. Allah, ini dek endra orang ya. Allah, ini nak kau rius salon dah, bukan? Mereka salon. Ah, ini, ah, salon beri anda salon. Ma. Wah, ini gua. Ada itu salah. Polis station ni rana cuma scene. Apa? Labas senda weekend. Flower shop ni aku tua. Flower shop. Flower shop ni ke? Ah, ini betul. Minggu ni kalau ada le. Wah, wah, wah. Ah, ini betul. Minggu ni kalau tuh tapar dah na flower shop. Ini anda. Ini anda. Ah, 10K like target ni board ini na salah tu lagi. Oh. Itu theatre. Ah, theatre ala. Ada anak mana security room. Adanya. Kamera, kamera, ada. Ingat.
മനസ്സിലാവില്ല ഇവിടെ ഇത് കണ്ട ഇവിടെ കമ്പ്യൂട്ടർ ആണ് ഫുള്ള് ഈ സാധനം ഇത് കണ്ട ഈ ഇരിക്കുന്ന സാധനം ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാ ആക്സസ് ആണ് സി സി ടി വി ആക്സസ് എന്റെ മോനെ ഓപ്ഷൻസ് നെക്സ്റ്റ് പേജ് എന്നിട്ട് ഓപ്ഷൻസിൽ ബാക്ക് സെറ്റ് ക്യാമറ ഗ്രൂപ്പ് ഇതൊക്കെ ഇവൻ എനിക്ക് തോന്നുന്നു വല്ല തീവ്രവാദി സംഘടന അങ്ങനെ തുടങ്ങുവാണെന്ന് അറിയില്ല കേട്ടോ സിറ്റി തൊലക്കാൻ വേണ്ടി ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനും മറ്റേ സ്വാമിജി ഉണ്ടല്ലോ കള്ളസ്വാമിജി പുള്ളിക്കാരനുമായിട്ട് കണ്ടായിരുന്നു ഇത് മൊത്തത്തിലങ്ങനെ ഇത് ഇതാ ഇതിലങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നിന്നെയൊക്കെ തീർത്ത് കളയും മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ നമ്മളെ നമുക്ക് അങ്ങോട്ട് കത്തിച്ചാലേ ഇവിടെ മൊത്തം ഇത് മൊത്തം ഡിലീറ്റ് ചെയ്താളെ നമ്മുടെ റെക്കോർഡിങ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്താളെ നമ്മളെ കണ്ട ഭാഗങ്ങളൊക്കെ അങ്ങനെ ഡിലീറ്റ് ചെയ്യണേ ആ ഫുട്ടേജ് എല്ലാം ഡിലീറ്റ് ചെയ്തേ പിന്നെ ഊരാൻ പറ്റില്ല സെറ്റപ്പിലെ സാധനം പിന്നെ ഇവിടുത്തെ ക്യാമറ അടിച്ചു മാറ്റിയേക്കാം അയ്യോ ഇവിടെ ക്യാമറ എടുക്കാൻ പറ്റില്ല ആ ക്യാമറ ഇരിക്കട്ടെ ഓടിക്കോ ഓടിക്കോ പെട്ട് റാൻഡം അങ്ങനെ ഇവിടെ ക്യാമറ ഒക്കെ അയ്യോ ബാക്ക് കാണിച്ചു പോവാം തല വരരുത് തല മാത്രം വരരുത് കുഞ്ഞടക്ക് കുഞ്ഞടക്ക് നിന്നെ കണ്ടിട്ടുണ്ട് അത് കൊള്ളാലൊട്ടിക്കാനൊന്നും പറ്റൂല കണ്ണാപ്പി എന്തായാലും അതിനകത്തായി അത് ക്യാമറ റിമൂവ് ചെയ്യണമല്ല കളഞ്ഞോ ആ അങ്ങനെ ഇരിക്കണ് സീനാണ് ഞാൻ സത്യം പറയല ഗെയിമർ ഇത് പെടൂട്ടോ മര്യാദക്ക് ഇത് പൊട്ടിച്ചോ ആ ഇത് പൊട്ടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് അതില് വന്നിട്ടുണ്ട് ക്യാമറയില് വെറുതെ പണി മേടിച്ചു കൂട്ടണ്ടോ ഞാൻ വന്നിട്ടില്ല ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണ് ഡിലീറ്റ് ചെയ്ത് ചുമ്മാ അങ്ങനെ തള്ളി അങ്ങ് മറക്കാട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളവിടെ അതിന്റെ ഉള്ളിലിരുന്നപ്പോ ഞാൻ എന്റെ ഫേസ് അതില് ബ്ലർ ചെയ്തിട്ടുണ്ട് ഒന്ന് വിശ്വസിച്ചേക്കടാ അവിടെ ആകാശത്ത് ഒരു ബിൽഡിംഗ് ഒക്കെ പണിത് വെച്ചേക്കണു ബിൽഡിംഗോ നിങ്ങൾ എന്നില്ലേ ആ പാല ഞെക്കി അകത്തേക്ക് വിട്ട് ഇങ്ങടേക്ക് വാ അങ്ങടേക്ക് പോവാ ഞാനില്ല ഇതൊക്കെ എന്തുട്ട് ഇതൊക്കെ ഞാൻ ഇപ്പോഴുള്ള കാണാ എന്നിട്ട് തന്നത് ഇതെന്താ ഇതെന്താ ലോഡാവാത്തതാണ് നീ ഒന്ന് അറിയണം നീ ഈ സിറ്റിയിലെ മേയറല്ലേ റാൻഡ കാണിച്ച പോക്രത്തർ കാണിക്കാൻ പോകുന്നത് എന്റെ തിയേറ്ററില് എന്നോട് അനുവാദം ചോദിക്കാതെ ആവോ ഒരു സാധനം ഈ ഈ സ്ഥലം ആർക്ക് തന്നതാണെന്ന് കണ്ണാപ്പിക്ക് അറിയാല് ഈ ഏരിയ ആരുടെയാണ് ഇവിടെ വച്ചേക്കുന്ന ബിൽഡ് ആർക്കുള്ളതാ വെക്കുന്നത് അല്ല അത് ഗെയിമർ ബോയ്ണ്ടല്ലേ ആര് ഞാനോ ആ റാൻഡം കാണിച്ച പരിപാടിയത് തല എന്താ ക്യാമറ എങ്ങനെ ഇരിക്കണ് എന്നിട്ട് ഇവ കാണിച്ച പരിപാടി ഈ മിസ്റ്റർ ബീന് ഇത് എന്നിട്ട് സാധനം ഇതാണ് ഞാൻ ചോദിക്കണത് ഇത് എന്താ സാധനോ എന്നെ സാധനോ മാവേലിയോ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇങ്ങനെ അല്ലായിരുന്നല്ലോ മിസ്റ്റർ ബീൻ സ്റ്റാച്ചുവോ പറഞ്ഞാണ് ഈ പരിപാടി സാധനം പൊട്ടിച്ചത് പിന്നെ എടാ മിസ്റ്റർ ബീന്റെ സ്റ്റാച്ചു ആണ് ഈ നിക്കണ തല മാത്രേ ഉള്ളല്ലോ എടാ ഇത് ഞാൻ കാര്യം പറയാം എന്റെ ബിൽഡിംഗില്
എന്നോട് അനുവാദം ചോദിക്കാതെ ഈ സ്റ്റാച്ചു അവിടെ കൊണ്ടുവന്ന് റാൻഡം പണിഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് ചോദിച്ചു ഇത് എന്തിനാടാ പണിഞ്ഞെന്ന്. അപ്പൊ പറഞ്ഞ് തിയേറ്ററിലെ, അപ്പൊ തിയേറ്ററിൽ ഞാൻ സ്റ്റാച്ചു പണിയും മറ്റതാണ്, പക്ഷെ എന്നോട് അനുവാദം അവൻ ചോദിച്ചിട്ടില്ല. അപ്പൊ പുള്ളിക്കാരന് ഇവിടെ വന്നു, ഇപ്പൊ ഇത് ആരാണ് പൊട്ടിച്ചെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അവനോട് പറഞ്ഞേരാ ഞാൻ ഇത് പൊട്ടിച്ചോളയുന്നു. എന്തായാലും പൊട്ടിച്ചില്ല, ആരോ സഹായിച്ച ജിബിനെ. ഓക്കെ, നമുക്ക് ഭീഷ്മപ്രാവം കാണാമോ? നല്ല പടം, നല്ല പടം, നല്ല പടം ഇടാൻ വേണ്ടിട്ട് തിയേറ്ററിന്റെ സ്ക്രീൻ വർക്കിംഗ് അല്ല. ഏതെങ്കിലും സിനിമ ഇട്, ഇതിന്റെ സ്ക്രീൻ വർക്കിംഗ് അല്ല കണ്ണാപ്പി. അതിന് സ്ക്രീനിലേക്കുള്ള കറണ്ട് വന്നിട്ടില്ല. എന്താണെന്ന് അറിയാമോ? കറണ്ടിനായിട്ട് ഞാൻ ഒരാഴ്ച മുന്നേ അവിടെ മേയറിന്റെ ഓഫീസിൽ അറിയിച്ചതാണ്. ഇയാള് കണ്ടിക്കണ്ട നരകത്തിലൊക്കെ പോയി കിടന്ന ആരിവിടെ സപ്ലൈ തരുന്നത്? അതാണ് ഞാൻ കണ്ണാപ്പിന് ഇപ്പോഴാണ് കാണുന്നത്, കൊറേ നാളുകൾക്ക് ശേഷം. ഞാൻ പറയാന്നുണ്ടെങ്കിൽ ഈ വാസ്തുശാസ്ത്ര പ്രകാരം ഇവിടെ ഒരു തിയേറ്റർ പാടില്ല എന്നാണ്. പരമായിട്ട് പല വീടുകളും ഇവിടെ പ്രശ്നമാണ്. അതേത് വീടാണ്? പല വീടുകളും. എന്തായാലും തിയേറ്റർ ഫസ്റ്റ് ടോമിന്റെ വീടല്ലേ ടോമെ? എന്തുട്ട എന്റെ വീട് എന്തുട്ടാ? വാസ്തുശാസ്ത്രമായിട്ട് പ്രശ്നമായിട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ എന്റെ വീടിന് കുഴപ്പമൊന്നുമില്ല, എന്റെ വീട് നല്ല വീടാ. ഇന്ന് നമ്മളെ വന്ന വഴി ടോയ്ലറ്റ് ആണ് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി വന്നേക്കട. എങ്ങനെ ഇരിക്കണ്? ഇത് ഇത് ഐസ്ക്രീം ഷോപ്പാണ്. ഇത് കണ്ട പലതരത്തിലുള്ള ഐസ്ക്രീം. എവിടെ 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 ഐസ്ക്രീം? അയ്യോ മാറി പോട്ടെ. മാംഗോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പിസ്ത ഉണ്ട്. അതില് നമ്മള് കളർ ചേർത്ത് കൊടുക്കും, അത്രേ ഉള്ളു. വാനില മാത്രമേ ഉള്ളൂ. ഇത് കണ്ട ഇവിടെ ഇവിടെ കണ്ട ജ്യൂസ് കടയാണ്. അപ്പുറത്തെ ചായക്കടയും ജ്യൂസ് കടയാണ് കണ്ട കണ്ട. ഓ ജ്യൂസ്, ജ്യൂസും തിയേറ്ററിലെ ആള് വന്നല്ല. ഇതിലൊക്കെ എനിക്ക് വയ്ക്കാൻ പറ്റുള്ളൂ സാധനം. ഇത് കണ്ട ഇതാണ് ടിക്കറ്റ്. തിയേറ്റർ സ്ക്രീൻ വർക്ക് ആയാലല്ലേ ആൾക്കാര് വരുള്ളൂ. ടിക്കറ്റ് മേടിക്കുന്ന സ്ഥലമാണ്. പക്ഷെ പക്കല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എങ്ങനെ ടിക്കറ്റ് ചെയ്യാൻ അതിനകത്ത് വയ്ക്കും. ശരി, പടമൊന്നും ഇല്ലാത്ത തിയേറ്റർ ഇത് കത്തിക്ക. കണ്ണാപ്പിപ്പത്തിനെ കത്തിച്ചാലത്. അതെ അതെ, താമസിക്കാൻ പറ്റാത്ത പല വീടുകളും കത്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ോ സിനിമാ തിയേറ്റർ അവൻ പൊളിക്കും മിക്കാറും, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞേ. ആ ശരി, ഗെയിമർ ബോയ്. എന്റെ വീട്, എന്റെ വീട് പൊട്ടിക്കോടാ, എന്റെ വീട് പൊട്ടിക്കോടാ. അവന്റെ വീട് പൊട്ടിക്കുന്ന, എടാ നമ്മള് പൊട്ടിക്കുന്നല്ല പറഞ്ഞേ. എന്താണ് ജി ബി പറഞ്ഞേ? കഥപ്പതിച്ചു പോയി. ആന്നേ ആണോടാ? തീ പിടിച്ച, തീ പിടിച്ച, തീ പിടിച്ച. ഗെയിമർ ബോയാണ് തുടങ്ങി വെച്ചേ. ഞങ്ങള് റാൻഡം പൊട്ടിക്കുന്നു പറഞ്ഞപ്പോ ഗെയിമർ ബോയ് എന്നെ നിക്കണോ? ഞാൻ സപ്പോർട്ട്. നിന്റെ മനസ്സിലിരിപ്പ എനിക്ക് മനസ്സിലായി. തിയേറ്ററിന് എന്തെങ്കിലും പറ്റുമെങ്കിൽ സിറ്റി കത്ത്. ഞാൻ പറഞ്ഞില്ലതുകൊണ്ട് എന്റെ തിയേറ്റർ പോലീസ് സ്റ്റേഷനിൽ പോണം. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാം പറയാം. ആണോ? ശരി എന്നാ. ഈ വിരലി പിടിച്ചോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ സിറ്റിയിൽ പുതിയ ഇത് ക്യാമറ ആയിരുന്നില്ല അല്ലെ? അത് ക്യാമറ ആയി ചോദിച്ചു കണ്ടത്. അവിടെ ഒക്കെ പുതിയ പുതിയ ക്യാമറയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ റാൻഡമൈസ്ഡ് കൊണ്ടുവന്ന് വെച്ചതാന്നാണ് പറയണ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ അവന് ഇവിടുത്തെ സിറ്റി മൊത്തത്തിൽ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ റാൻഡമൈസ്ഡ് ഫുള്ളി നമ്മുടെ സെക്യൂരിറ്റി ക്യാമറാസ് മൊത്തത്തിൽ വെച്ച് ഇവിടെ ഫുൾ നിരീക്ഷണത്തിലാണ് ഗൈസ്. ഓക്കെ, അപ്പോ ആക്ച്വലി അപ്പോ നമ്മുടെ റാൻഡമൈസ്ഡ്
ഇവിടെ ഫുൾ ക്യാമറ ഒക്കെ വെച്ച് മൊത്തത്തിൽ നിരീക്ഷണത്തിലാണ് നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത് ഗൈസ്. കുറച്ച് ലേറ്റ് ആയി പോയി കുറച്ച് ജി ബി. അപ്പൊ ആ ക്യാമറ സ്റ്റേഷൻ ഫുൾ കത്തിക്കാനുള്ള പ്ലാനൊക്കെയാണ് ജി ബിക്ക്. ഞാൻ ആക്ച്വലി വിചാരിച്ച എന്താണെന്ന് വെച്ചാല് ഞാൻ പോയി കത്തിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോ ജി ബി എന്തായാലും കത്തിക്കട്ടെ. ദെൻ നമ്മുടെ തിയേറ്റർ ഒക്കെ കത്തിക്കണ കേസൊക്കെ റാൻഡമൈസ് പറഞ്ഞു എന്നൊക്കെയാണ് പറയണത്. ചുമ്മാ തള്ളി വിട്ടതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ കുറെ നാളുകൾക്ക് ശേഷം നമ്മളെ കണ്ണാപ്പിനെ കണ്ട. കണ്ണാപ്പിയൊക്കെ ഏതോ വഴിക്ക് പോയി. ഓക്കെ, അപ്പൊ നമ്മുടെ സിറ്റിയിൽ പുതിയ ക്യാമറയും കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ കുറച്ചാളെ സിറ്റിയിൽ നിന്ന് മാറി നിന്നപ്പോഴേക്കും നമ്മുടെ ഫുൾ ക്യാമറ ഒക്കെ കൊണ്ടുവന്ന് വെച്ചേക്കാം. ഇനി എന്റെ റൂമിന്റെ അകത്തൊക്കെ കൂടുന്ന ക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന് ദൈവത്തിന് അറിയാം. ഓക്കെ, ഇത് എന്റെ വീടാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ലാവസ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതെന്നുള്ള സ്വന്തം വീടാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്ന ഗൈസ്. ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയറും കൂടി ചെയ്യുക. ഇത് കഴിഞ്ഞുള്ള വീഡിയോസൊക്കെ ഞാൻ കോളേജിലായിരിക്കും ഗൈസ്. കോളേജ് വന്ന് കഴിഞ്ഞ് കോളേജ് പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ നിറച്ച് നമ്മൾ പണ്ടത്തെ ഒരു സ്റ്റേജിലെ ഡെയിലി രണ്ട് വീഡിയോ പറഞ്ഞ സെറ്റപ്പ്, ആ സെറ്റപ്പിലേക്ക് നമ്മൾ മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ തീർച്ചയായിട്ടും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഒരു കിടക്കോസ്കി പുളക്കോസ്കി ബംബ്ലോസ്കി വീഡിയോ ആയിട്ട് വരാം. അതായിരിക്കും ബൈ ഗൈസ്. ടാ.